നമസ്കാരം. ഗാസയിൽ മാനുഷിക ഇടനാഴി തുറക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. 2.3 മില്യൺ ജനങ്ങളുള്ള ഗാസയ്ക്ക് ഇത് ഉടൻ ആവശ്യമാണ്, ഇത്തരത്തിലുള്ള ഒരു മാനുഷിക ഇടനാഴി എന്നുകൂടി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിരിക്കുന്നു. മാനുഷിക ഇടനാഴി വേണം എന്നത് തന്നെയാണ് കാനഡയുടെ ആവശ്യം. ഭക്ഷണവും വെള്ളവും ഇന്ധനവും ഒക്കെ ഗാസയിലെ ജനങ്ങൾക്ക് ഇതുവഴി എത്തിക്കാനാവും. രാജ്യാന്തര നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശം ഞങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ യുദ്ധങ്ങൾക്ക് പോലും ചില നിയമങ്ങൾ ഉണ്ട് എന്ന കാര്യം ഇസ്രായേൽ വിസ്മരിക്കരുത് എന്നുകൂടി ജസ്റ്റിൻ ട്രൂഡോ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, തീവ്രവാദം ഒരിക്കലും അംഗീകരിക്കാനാവാത്തതാണ്. ഹമാസിന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾ ന്യായീകരിക്കുന്നതേയില്ല. പലസ്തീൻ ജനതയെ ഹമാസ് പ്രതിനിധീകരിക്കുന്നില്ല എന്നുകൂടി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇസ്രായേൽ കടക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സഹായിക്കാൻ കാനഡ 2 സൈനിക വിമാനങ്ങളാണ് നിലവിൽ അവിടെ ഉപയോഗിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള ആദ്യ കനേഡിയൻ സംഘം നിലവിൽ ജോർദാനിൽ എത്തിയിട്ടുമുണ്ട്. റഫ അതിർത്തി വഴി ഗാസയിൽ നിന്ന് 300ഓളം ആളുകളെയാണ് ഇതുവരെ പുറത്തു കൊണ്ടുവരാൻ കാനഡയ്ക്ക് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ പരാമർശം സ്വാഗതാർഹം തന്നെയാണ്. ഭീകരവാദത്തെ തങ്ങൾ ഒരിക്കലും പിന്തുണയ്ക്കില്ല എന്ന് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു വെക്കുന്നതും. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഇന്ത്യൻ സമൂഹം ഒരു വലിയ ചോദ്യം അദ്ദേഹത്തിനോട് ഉന്നയിക്കുന്നുണ്ട്. അതായത്, ഹമാസ് ഭീകര സംഘടനയാണെങ്കിൽ ഖാലിസ്ഥാൻ പ്രസ്ഥാനം മറ്റെന്താണ് എന്ന ചോദ്യമാണ് അവിടെ ഉയർന്നു വരുന്നത്. ഹമാസിനെ ഒരു ഭീകരവാദ സംഘടനയായി കാനഡയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഖാലിസ്ഥാൻ സംഘടനകളും ഭീകരവാദ സംഘടനകളാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. ഖാലിസ്ഥാൻ സംഘടനകൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്. സ്വന്തം രാജ്യത്ത് ഏതാനും വോട്ടുകൾക്ക് വേണ്ടി ഭരണത്തിൽ തുടരാൻ വേണ്ടി ജസ്റ്റിൻ ട്രൂഡോ ഈ ഖാലിസ്ഥാൻ വാദികൾക്ക് പാലൂട്ടി വളർത്തുന്ന കാഴ്ച അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമുക്കറിയാം, ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വളരെയധികം വഷളാവാൻ കാരണമായതും ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ ചില പരാമർശങ്ങളായിരുന്നു. ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയ ജസ്റ്റിൻ ട്രൂഡോ തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ഹമാസ് ഒരു ഭീകരവാദ സംഘടന തന്നെയാണ്, ഒരിക്കലും കാനഡ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന്. എന്തായാലും ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് പോരാട്ടം ജസ്റ്റിൻ ട്രൂഡോയ്ക്കും കാനഡ എന്ന രാജ്യത്തിനും ഒരു പുതിയ ബോധോദയം നൽകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് ന്യൂസിന്റെ മലയാളം.